ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പഴത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ചായ അടുപ്പത്ത് വെച്ച സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ വലിപ്പത്തിലുള്ള 2 പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഏതായാലും കുഴപ്പമില്ല, അത് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടായതിന് ശേഷം ഈ ഒരു രീതിയിൽ പഴം കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാൻ പറയുന്നത്, ചെറിയ രീതിയിലാണ് കട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കുക്കായി കിട്ടും. അതുകൊണ്ടാണ്. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് നന്നായിട്ട് കുക്കാവണം. നന്നായിട്ട് പഴുത്ത പഴം തന്നെ സെലക്ട് ചെയ്യുക. കാരണം എന്താ പറഞ്ഞാൽ ഇത് കുഴച്ചെടുക്കുമ്പോൾ പഴുത്തതല്ലായിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടൂല. അതുകൊണ്ടാണ്. അങ്ങനെ ഇത് മുഴുവനും ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ എടുത്ത 2 പഴം അത്യാവശ്യം നല്ല വലിപ്പമുള്ള പഴമാണ്. ആ 2 പഴം മുഴുവനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ മുഴുവനും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. ഇനി ഈ പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുള്ളത് കൊണ്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കുകയൊക്കെ ചെയ്യുക. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനോട് കൂടി തന്നെ ഒരു 2 ഏലക്കായ ചതച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര ഒക്കെ അലിഞ്ഞിട്ട് അതിലേക്ക് ഈ പഴം നന്നായിട്ട് ചേരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1/4 കപ്പ് അളവിൽ തേങ്ങയാണ്. അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സ്നാക്കിൽ എണ്ണ ഒന്നും കുടിക്കൂല. അതിൻ്റെ ഒരു സിമ്പിൾ ഒരു ഐഡിയയും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ പൊടിയും കൂടി ചേർത്തതിന് ശേഷമാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ എല്ലാതും നന്നായിട്ട് റെഡിയായി. ഇനി ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ തന്നെ റവ എടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് എത്രയാണോ റവ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. റവ ആയതുകൊണ്ട് തന്നെ ഇത് ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഉടഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എത്രയാണ് റവ ഇട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ നിങ്ങളെ പഴത്തിനനുസരിച്ചിട്ട് ആയിരിക്കും. ഇവിടെ ഞാൻ 1/4 കപ്പോളം റവയാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ റവ കൂടുതലാവും വേണ്ട. റവ കൂടുതലായിട്ട് പഴം കുറവാവും ചെയ്യരുത്, എന്നാൽ റവ കുറയും ചെയ്യരുത്. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ കൊടുക്കുന്ന ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി ഞാൻ അതൊരു തളികയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചൂടാറിയതിന് ശേഷം നല്ല ചൂടാറരുത്, ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും ചൂടാറാൻ കാത്തി നിൽക്കരുത്, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടൂല. അതുകൊണ്ട് ചെറിയ ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്കിത് ബോൾസാക്കി എടുക്കും വേണം. ചൂടാറിയാൽ ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കിത് ഉരുട്ടിയെടുക്കാം. കണ്ടോ, അപ്പോൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കയ്യിൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ടായിരുന്നു. ഇനി എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ അളവിൽ ഓരോ ബോൾസാക്കി എടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസാണ് എടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള ബോൾസ് ആണെങ്കിലും ആ ഒരു രീതിയിൽ എടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്, പക്ഷേ എണ്ണ ഒട്ടും കുടിക്കൂല. നിങ്ങൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങളെ കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. ഇനി ഞാൻ എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി അത്യാവശ്യം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു എണ്ണ ഒഴിച്ചിട്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിക്കാൻ നോക്കുക. ഒരിക്കലും ലോ ഫ്ലെയിമിലിടരുത്, ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ്. അതിന് ശേഷം നന്നായിട്ട് ഒരു ഭാഗം ആയതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. ഇട്ടതിന് ശേഷം തന്നെ ഇത് ചട്ടുക ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാൻ നോക്കരുത്.
പെട്ടെന്ന് കുക്കായി കിട്ടും. കാരണം നമ്മളൊക്കെ കുക്കാക്കി എടുത്തത് സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇടരുത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട ബാച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല എന്ന്. ഈ ഒരു രീതിയിലാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അടുത്തതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടിൻ്റെ അളവ് എപ്പോഴും ചൂട് കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒന്നും നിൽക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എണ്ണ എപ്പോഴും നല്ല ചൂടായി കിട്ടണം. അപ്പോൾ അടുത്തത് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു വട്ടെങ്കിലും നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ശരി.